ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ്. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലാക്ടോ കലാമിൻ എന്ന സ്കിൻ കെയർ പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് മുതലേ നമ്മുടെ അമ്മമാർ വീട്ടിൽ വാങ്ങി വെച്ചിരുന്ന ഒന്നാണ്. ചെറിയ ചൊറിച്ചിലോ ഇറിറ്റേഷൻസോ ഒക്കെ ഉണ്ടാകുമ്പോൾ കുട്ടിക്കാലത്ത് നമ്മളിത് ഉപയോഗിച്ചിട്ടുമുണ്ട്. പിരമൽ കൺസ്യൂമർ എന്ന കമ്പനിയുടെ ആദ്യത്തെ പ്രോഡക്റ്റാണിത്. ഇതിനുശേഷം 45 വർഷങ്ങൾക്ക് ശേഷമാണ് പുതിയ പ്രോഡക്റ്റ് അവർ, അതായത് ഫേസ് വാഷും ഫേസ് സ്ക്രബും ഒക്കെ ഇപ്പോൾ വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, 45 വർഷം ഒരേ പേരിൽ നിലനിന്നുവെങ്കിൽ അത് എത്രത്തോളം മികച്ച പ്രോഡക്റ്റ് ആയിരുന്നു എന്നുള്ളത്. പലരും എന്നോട് നല്ല മോയ്സ്ചറൈസർ ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഇതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കാവോലിൻ, വാട്ടർ, ഗ്ലിസറിൻ, കാസ്റ്റർ ഓയിൽ, സിങ്ക് ഓക്സൈഡ്, സിങ്ക് കാർബണേറ്റ് എന്നിവയാണ് ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. കാവോലിൻ കളിമണ്ണിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒന്നാണ്. ചർമ്മ സംരക്ഷണത്തിന് ഇത് വളരെ നല്ല ഒന്നാണ്. ചർമ്മം സോഫ്റ്റ് ആയിട്ട് ഒക്കെ ഇരിക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം. പിന്നെ അതുപോലെ സ്കിന്നിൽ ചെറിയ ചെറിയ എന്തെങ്കിലും ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്യൂറാകാനും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. സിങ്ക് ഓക്സൈഡ് അതുപോലെ തന്നെ കാർബണേറ്റും സ്കിൻ അലർജി മാറാനും ഡെഡ് സ്കിൻ അകറ്റി നിർത്തുവാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ പതിവായിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഗ്ലിസറിൻ എല്ലാവരും അറിയാവുന്നതാണ്. സ്കിൻ കെയറിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്ലിസറിൻ. ഇത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. സ്കിൻ ഒത്തിരി ഡ്രൈ ഒക്കെ ആവുന്നവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒന്നാണ് ഗ്ലിസറിൻ റോസ് വാട്ടർ മിക്സ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഗ്ലിസറിനും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ലാക്ടോ കലാമിൻ ലോഷൻ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിൻ ടാൻ പ്രശ്നങ്ങളൊക്കെ അകലാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് കരിവാളിപ്പ് പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ഇത് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ വെയിലത്ത് പോകുമ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഒരു 15 മിനിറ്റിന് ശേഷം ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ലാക്ടോ കലാമിൻ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരും നമ്മുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട്, ഡ്രൈ സ്കിന്നാണോ നോർമൽ സ്കിന്നാണോ അതുപോലെ ഓയിലി സ്കിന്നാണോ ഇതൊക്കെ നോക്കിയിട്ട്, ഇതിൻ്റെ ബോട്ടിലിൻ്റെ ഫ്രണ്ടിൽ അത് എഴുതിയിട്ടുണ്ടാകും, അത് നോക്കി അത് നമ്മുടെ കറക്റ്റ് സ്കിൻ ടൈപ്പിന് അനുസരിച്ചുള്ളത് വേണം വാങ്ങാനായിട്ട്. ഡ്രൈ സ്കിന്നുള്ളവർക്ക് അലുവേര അടങ്ങിയ ലോഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ pH 8 ഉള്ളതുണ്ട്. അപ്പോൾ അത് pH നമ്മുടെ സ്കിന്നിലെ pH മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അക്കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ലാക്ടോ കലാമിൻ ലോഷൻ ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന ഹെൽത്തി ആൻഡ് ഗ്ലോയിങ് സ്കിന് കിട്ടുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ എന്തായാലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാതെ ആരും പോകുന്നില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇതുപോലെ വളരെ നല്ല ഒരു മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ 2 മന്ത്സ് ആയിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ് ഇതിൽ. ഒത്തിരി പേര് സൂര്യപ്രകാശം ഏൽക്കുന്നത് മൂലം വല്ലാതെ നെറ്റിയുടെ ഭാഗത്ത് പ്രത്യേകമായിട്ട് ഡാർക്കായിട്ട് വരുന്നുണ്ട്. ഇതിന് ഇതെന്ന് വെച്ചാൽ അൾട്രാവയലറ്റ് രശ്മികൾ കൂടുതൽ ഏൽക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ സൺലൈറ്റ് അലർജിയുള്ള വ്യക്തികളുണ്ട്, അവർക്ക് കൂടുതലായിട്ട് നെറ്റിയുടെ ഭാഗത്ത് ഡാർക്കാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതുപോലുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യുക. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് വേണം പുറത്ത് പോകാനെന്നുള്ളത് ശ്രദ്ധിക്കുക. വേറൊരു കാര്യം പറയാനാണെങ്കിൽ ലാക്ടോ കലാമിനിലുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് സിങ്ക് ഓക്സൈഡ്. ഇത് ആൻറ്റിസെപ്റ്റിക് പ്രോപ്പർട്ടീസ് ധാരാളമുള്ളതാണ്. സ്കിന്നിലെ ചെറിയ മുറിവുകൾ, പിമ്പിൾസ് ഇതൊക്കെ പെട്ടെന്ന് മാറുവാനായിട്ടും ഉണങ്ങുവാനായിട്ടും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് സിങ്ക് ഓക്സൈഡിൻ്റെ പ്രസൻസ്. പിന്നെ ഓയിലി സ്കിൻ ഉള്ളവരുടെ ചർമ്മത്തിലെ അമിതമായിട്ട് എണ്ണമയമുണ്ട്, അത് പൂർണ്ണമായി നീങ്ങുവാനായിട്ടും ചർമ്മത്തെ നല്ല ക്യൂട്ടായിട്ട് സംരക്ഷിക്കുവാനും ഓയിൽ കൺട്രോൾ അടങ്ങിയ ലാക്ടോ കലാമിൻ തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഹൈഡ്രേഷൻ എന്നുള്ള ബോട്ടിലാണ് വാങ്ങേണ്ടത്. മേക്കപ്പ് ഉപയോഗിക്കുമ്പോൾ ഇത് ഉപയോഗിക്കാമോ എന്നൊരു ഡൗട്ട് പലർക്കും ഉണ്ടാവാറുണ്ട്. മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും അതിനു മുമ്പായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ആ മോയ്സ്ചറൈസറിന് പകരമായിട്ട് നമുക്ക് ലാക്ടോ കലാമിൻ ഉപയോഗിക്കാം, അതിൽ പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ അങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ഈ ബോട്ടിൻ്റെ പ്രൈസ് 175 rupees ആണ്. എല്ലാവർക്കും കംഫർട്ടബിളായ ഒരു പ്രൈസാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ എല്ലാവരും നിങ്ങൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഏതാണ് എന്നുള്ള കാര്യങ്ങൾ, അതുപോലെ പ്രൊഡക്റ്റിൻ്റെ വില ഇതൊക്കെ അറിയാമെങ്കിൽ തീർച്ചയായും അതൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇത് ഇഷ്ടമാകും, അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനോടും പറയുക. നോട്ടിഫിക്കേഷൻസ് ലഭിക്കാനായിട്ട് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉള്ളവർ തീർച്ചയായും അത് ലൈക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.